എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊറിയറാണ് നോക്കുന്നത്. ഈ കൊറിയർ വന്നിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നാണ്. കോൺടാക്ട് ചെയ്ത പേഴ്സൺ ഇതിനകത്ത് ഒരു മൈക്രോവേവ് ഓവൻ്റെ ബോർഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൊറിയർ അയക്കണമെന്നുണ്ടെങ്കിൽ കൊറിയറിൻ്റെ അഡ്രസ്സ്, പുതിയ അഡ്രസ്സ് ഈ വീഡിയോയുടെ അവസാനം ഭാഗത്ത് ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട ശേഷം അഡ്രസ്സ് നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകൾ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടെ അമർത്തുക. ഇനി നമുക്ക് ഈ ബോർഡ് ഒന്ന് നോക്കാം. ഈ ബോർഡ് ഓൾറെഡി പാക്കേജ് പൊട്ടിയിട്ടാണ് വന്നത്. ഇതാണ് അയച്ചിരിക്കുന്ന ബോർഡ്. നല്ല ഫോമൊക്കെ ഇട്ട് സ്റ്റിക്കറായിട്ട് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് സ്വിച്ചിങ് പാനൽ, ഇത് കൺട്രോള് വിത്ത് പവറുള്ള ബോർഡ്. അപ്പോൾ നമുക്ക് സ്വിച്ചിങ് പാനലിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. നമുക്ക് ഈ കൺട്രോൾ ബോർഡ് നമുക്കിതിൽ പവർ കൊടുത്തിട്ട് ഇത് എന്താണ് പ്രശ്നമെന്നുള്ളത് പവർ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയയാണ് പവർ കൊടുക്കേണ്ടത്. പവറിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഈ രണ്ട് കണക്ഷനുമാണ്. ന്യൂട്രലും ലൈനും ഇവിടെ എഴുതിയിട്ടുണ്ട്. LN ന്യൂട്രലും ലൈനും. ഇവിടെ പവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പവർ കൊടുത്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഒരനക്കവും ഇല്ല. ഇത് പവർ കൊടുത്ത ഉടനെ തന്നെ ഡിസ്പ്ലേ തെളിഞ്ഞു വരേണ്ടതാണ്. ഡിസ്പ്ലേ തെളിഞ്ഞു വന്നിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് മൾട്ടിമീറ്റർ എടുത്ത് ഇത് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സ്വിച്ചിങ്ങിൻ്റെ സെക്കൻഡറി സൈഡിലുള്ള വോൾട്ടേജ് നോക്കാം. ഈ കപ്പാസിറ്ററിൽ എന്തെങ്കിലും ഒരു വോൾട്ടേജ് ഉണ്ടോ നോക്കാം. ഇവിടെ ഒരു വോൾട്ടേജും ഇല്ല. പ്രൈമറിയിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് 324 വോൾട്ട് ഇവിടെ വരുന്നുണ്ട്. 323 വോൾട്ടേജ് വരുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഈ സൈഡിൽ ഇതിവിടെ ഒരു റെസിസ്റ്റൻസ് ഇട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വോൾട്ടേജ് വരുന്നില്ല. ഇവിടെ വോൾട്ടേജ് ഉണ്ട്. ഈ രണ്ടാമത്തെ കപ്പാസിറ്ററിലോട്ട് വോൾട്ടേജ് വരുന്നില്ല. അതായത് ഈ കപ്പാസിറ്ററിലോട്ട് വോൾട്ടേജ് വരുന്നുണ്ട്. ഈ കപ്പാസിറ്ററിലോട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, ഇവിടെ ഇരിക്കുന്ന ഈ റെസിസ്റ്റൻസ് വഴിയാണ് ഈ കപ്പാസിറ്ററിലോട്ട് വോൾട്ടേജ് വരുന്നത്. എന്നിട്ടാണ് നമ്മുടെ സ്വിച്ചിങ് IC-ലോട്ട് സപ്ലൈ പോകുന്നത്. ഈ സ്വിച്ചിങ് IC എന്ന് പറയുന്നത് LNK 364 PN ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് ആദ്യം നമുക്കിവിടെ നിന്ന് ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. റെസിസ്റ്റൻസിൻ്റെ വാല്യൂ. അപ്പോൾ ഇതാണ് ഇവിടെ പോയിരുന്ന റെസിസ്റ്റൻസ്. ഇതിൻ്റെ വാല്യൂ എത്രയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മൾട്ടിമീറ്റർ ഓംസ് മോഡിലിട്ടിട്ട് ഇത് ഓപ്പണാണ്. ഇത് ഓപ്പൺ ആവാൻ കാരണം സ്വിച്ചിങ് IC പോയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇത് ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഇപ്പോൾ എൻ്റെ ഈ സെയിം റെസിസ്റ്റൻസ് ഇല്ല. അതിന് പകരം ഞാൻ വേറൊരു 1 വാട്ട് റെസിസ്റ്റൻസ് ഇതിൽ കണക്ട് ചെയ്യണം. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു 1K റെസിസ്റ്റൻസും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. ആ സെയിം റെസിസ്റ്റൻസിൻ്റെ പാരലായിട്ട് തന്നെയാണ് ഈ ഒരു 1K റെസിസ്റ്റൻസും കൂടെ ആഡ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കണക്ഷൻ കൊടുത്ത് നോക്കാം. ഉണ്ടോ? ഇപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് റെസിസ്റ്റൻസ് മാത്രമായിരുന്നു ഇതിൽ കംപ്ലൈൻ്റ് ഉള്ളത്. ആ രണ്ട് റെസിസ്റ്റൻസ് ഓപ്പണായി പോയതുകൊണ്ടിട്ടാണ് ഇത് ഓണായിരുന്നത്. ഇപ്പോൾ ഇത് വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രണ്ട് പാനലും കൂടെ കൊടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്വിച്ചൊക്കെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാണ് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതിൻ്റെ ഈ ഫ്രണ്ട് പാനൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം
ഓക്കെ, ഇങ്ങനെ വയ്ക്കാം. ഫുള്ള് കവറായല്ലേ? ഓക്കെ, എല്ലാം മാറുന്നുണ്ട്. ഈ ബോർഡും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ച് അതേ കണക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറയുന്നത് അതിൻ്റെ പവർ സപ്ലൈയിൽ പ്രൈമറി സെക്ഷനിലുള്ള പിന്നെ കപ്പാസിറ്റേഴ്സ് 2 കപ്പാസിറ്റർ ഉണ്ട്. ആ ഒരു കപ്പാസിറ്ററിൽ നിന്ന് അടുത്ത പോസിറ്റീവ് സപ്ലൈ പോകുമ്പോഴത്തേക്ക് അത് റെസിസ്റ്റൻസ് ഇട്ടിട്ടാണ് അടുത്ത കപ്പാസിറ്ററിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ആ പോസിറ്റീവ് സപ്ലൈയാണ് ഇവിടെ സ്വിച്ചിങ് ഐസിലോട്ട് ഡയറക്റ്റ് ചെന്ന് കയറുന്നത്. അപ്പോൾ ആ റെസിസ്റ്റൻസ് അവിടെ ഈ 2 കപ്പാസിറ്ററിന് ഇടയ്ക്കുള്ള റെസിസ്റ്റൻസ് ഓപ്പണായി പോയതുകൊണ്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രോബ്ലം വന്നത്. അപ്പോൾ അത് മാറ്റിയിട്ടപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്.